ഹലോ, ജയ്പൂർ കോട്ടൺ റണ്ണിങ് മെറ്റീരിയൽസ് നമ്മളെ ബൊട്ടീക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയലും നമ്മളെ ബൊട്ടീക്കിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഫോട്ടോയിൽ ഒരുപാട് 2 പീസ് സെറ്റായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ടോപ്പ് മാത്രമായിട്ടോ ബോട്ടം മാത്രമായിട്ടോ ഒക്കെ എത്ര മീറ്റർ വേണേലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ടുള്ളത് ജയ്പൂർ കോട്ടൺ ആണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്സൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ഡിസൈൻ ചെയ്യാനും ഒക്കെ പറ്റിയ നല്ല മെറ്റീരിയൽസാണ് വന്നിട്ടുള്ളത്. എത്ര മീറ്റർ വേണേലും കസ്റ്റമറുടെ ആവശ്യപ്രകാരം കട്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 110 രൂപയാണ്. മിനിമം 30 മീറ്റർ എങ്കിലും പർച്ചേസ് ചെയ്യേണ്ടതാണ് കേട്ടോ. റീറ്റെയിൽ പ്രൈസ് വരുന്നത് 130 രൂപയാണ്. 1 മീറ്റർ മുതൽ കട്ടിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നൈറ്റി, മാക്സി, ടോപ്പ്, ഗൗണ്, കഫ്താൻ എല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. നല്ല ഡെയിലി യൂസിന് പറ്റിയ ടോപ്സ്, അതുപോലെ തന്നെ മെറ്റേണിറ്റി വിയേഴ്സൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. കൂടാതെ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവർക്ക് ഹോൾസെയിലായിട്ട് മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് നല്ല അടിപൊളിയായി സ്റ്റിച്ച് ചെയ്ത് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നല്ല ഹോൾസെയിൽ പ്രൈസിൽ നമ്മൾ ബൊട്ടീക്കിൽ മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി